ആഹാ, എന്തൊരു മനോഹരമായ മഴ. അത് മനോഹരമാണെന്ന് നിങ്ങൾ പറയുന്നു, പക്ഷെ എന്റെ പുതിയ സോഫ നനഞ്ഞു തുടങ്ങിയിരിക്കുന്നു. മഴക്കാലം ആരംഭിക്കുന്നതിന് മുമ്പ് മേൽക്കൂര നന്നാക്കേണ്ടതായിരുന്നുവെന്ന് നിങ്ങൾ മറന്നോ? ഓ, ഒരു വിശ്വാസമല്ലാത്ത ഭാര്യ. സീലിംഗിൽ നിന്ന് കുറച്ച് തുള്ളികൾ നമ്മുടെ പ്രകൃതിയോട് അടുത്തിരിക്കുന്നു എന്നതിന്റെ ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. എനിക്ക് മറ്റൊരു കപ്പ് ചായ കൂടി കൊണ്ടുവരിക. ഇതാ, ഇത് പിടിക്കൂ. പ്രകൃതി നിങ്ങളുടെ ചായക്കപ്പ് നിറയ്ക്കട്ടെ. ഈ വീടിന്റെ എല്ലാ മൂലയിലും ഞാൻ പാത്രങ്ങൾ വെക്കാൻ പോകുന്നു. അപ്പേട്ടാ, നിങ്ങൾ ഇപ്പോഴും വന്നിരിക്കണോ? പെട്ടെന്നാണ് മഴ പെയ്തത്. വെള്ളം എന്റെ മുറ്റത്ത് വരെ കയറിയിട്ടുണ്ട്. അതെ, അകത്തേക്ക് വരും. കാലടി ശ്രദ്ധിക്കുക. സീലിങ്ങിലൂടെ വരുന്ന ശുദ്ധജലത്തിൽ വഴുതി പോകരുത്. ആ, വരൂ നീ. ഇതൊരു അത്ഭുതകരമായ മഴക്കാല ദിനമാണ്. ഒരു ചായ കുടിക്കൂ. ശരിക്കും ചേച്ചി,
ഞങ്ങൾ ചായ കുടിക്കാൻ വന്നതല്ല. ഇരിക്കൂ, മഴയുടെ ശബ്ദം ആസ്വദിക്കൂ, നമുക്ക് സന്തോഷിക്കാം. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. മഴ ഉണ്ടായാലും നമുക്ക് നിർത്താൻ പറ്റില്ലല്ലോ. ഈ സമയത്താണ് കുറച്ച് മദ്യവും നല്ല കൂട്ടുകാരും ഉണ്ടെങ്കിൽ ആസ്വദിച്ചിരിക്കുക. ഇതാണ് ജീവിതം. കേരള മഴ, കേരള വാട്ടർ അതോറിറ്റി സ്പോൺസർ. ഉണ്ണി, പുഴ കരകവിഞ്ഞൊഴുകുന്നു. ഡാമുകളെല്ലാം തുറന്നു വിട്ടു. വെള്ളം ടൗണിലേക്ക് ഇരച്ചു കയറുന്നു. എന്റെ വീടിന്റെ കാലത്ത് വെള്ളത്തിനടിയിലായി. ടെറസിലേക്ക് കയറാൻ ഓടിക്കോ. അയ്യോ രക്ഷിക്കണേ, ആരെങ്കിലും ഉണ്ടോ ഇവിടെ? വെള്ളം, സർവത്ര വെള്ളം. ഞങ്ങൾക്ക് ആണെങ്കിൽ നീന്താനും അറിയില്ലല്ലോ ഭഗവാനെ. എന്റെ ഫോണിലാണെങ്കിൽ നെറ്റ്വർക്കുമില്ല. മരങ്ങൾക്കിടയിലൂടെ നോക്കിയാൽ ഹെലികോപ്റ്ററുകാർക്ക് നമ്മളെ കാണാനും പറ്റില്ല. ആരെങ്കിലും ഓടി വരണേ. തുഴയിൽ മുറുക്കെ പിടിക്കുന്നു. ഇതിലും വലിയ തിരമാലകളോട് പൊരുതിയാണ് കടൽ നമ്മളെ വളർത്തിയത്. ആ മേൽക്കൂരകളിൽ കിടന്ന് കഴിയുന്നത് നമ്മുടെ സഹോദരങ്ങളാണ്. അവരെ മുങ്ങിത്താഴാൻ നമ്മൾ വിട്ടുകൊടുക്കില്ല. തുഴയിടാ. ഏയ്, പേടിക്കണ്ട, ആരും വെള്ളത്തിലേക്ക് ചാടരുത്. ഞങ്ങൾ നിങ്ങളെ രക്ഷിക്കാൻ വന്നവരാണ്. അവർ നമ്മളെ രക്ഷിക്കാൻ വന്നു. സ്വന്തം ജീവൻ പണയം വെച്ച് തീരത്ത് നിന്ന് ഈ ടൗൺ വരെ നിങ്ങൾ വന്നല്ലോ. എന്തിനാണ് ഇതൊക്കെ കുഞ്ഞിക്ക? കേരളം മുങ്ങുമ്പോൾ ആരാണ് തീരത്തുകാർ, ആരാണ് മലനാട്ടുകാർ എന്ന് നമ്മൾ നോക്കില്ല. നമ്മളെല്ലാവരും ഒന്നാണ്. നമ്മുടെ മത്സ്യത്തൊഴിലാളികളുടെ കയ്യിൽ അത്യാധുനിക നാവിഗേഷൻ സിസ്റ്റം ഇല്ലായിരുന്നു. പട്ടാളത്തിന്റെ ആയുധങ്ങളുമില്ലായിരുന്നു. പക്ഷേ ഈ നാട് മൊത്തം വെള്ളത്തിനടിയിലായപ്പോൾ, പേമാരി വന്നപ്പോൾ സ്വന്തം വള്ളങ്ങളുമായി ഇറങ്ങിയ ഈ മത്സ്യത്തൊഴിലാളികളാണ് കേരളത്തിന്റെ തീരദേശ സൈന്യമായി മാറിയത്. ഞങ്ങളുടെ സ്വർണത്തിനോ മണത്തിനോ ഒന്നും ഞങ്ങളെ രക്ഷിക്കാനായില്ല. നിങ്ങളുടെ ചങ്കൂറ്റ്, അത് ഒന്നുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. ഈ കേരളം ഇതൊരിക്കലും മറക്കില്ല. ഒരു ദുരന്തം വരുമ്പോൾ അത് നമ്മുടെ ജാതക മതമോ പണമൊക്കെ നോക്കിയല്ല, അത് നമ്മുടെ മനുഷ്യത്വം മാത്രമേ നോക്കൂ. അറിയില്ല, നമ്മൾ ഇതുപോലെ ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ ഒരു പ്രളയത്തിനും ഈ കേരളത്തെ തോൽപ്പിക്കുവാൻ കഴിയില്ല.
പതിനാലാം രാവിലെ പാലാഴിത്തിരയിലെ മത്സ്യകന്യകമാരുടെ മാണിക്യക്കല്ല് തരാമോ. അനുരാഗ
തീരം പുഴയോരം കളമേളം കവിത പാടും തീരം പൊന്നാരി കതിരിടും സ്വരമണി നിറമോ കണ്ണിനു കണിയാകും നിറയോ പെണ്ണാട് പൊയ്യാനും ജനനിര പൊയ്യാ നെല്ലര നിറയേണം മനസ്സുപോലെ ഉത്സവ കൊടിതാള കൊടിയേറ്റും മത്സര കളിവെള്ള തിരയോട്ടം പെണ്ണിനു മനമാകെ തകിലാട്ടം കുട്ടനാടി തീരം തേനതിരകളാടും ഒരു ഹരിത തീരം പുഴയോരം കളമേളം കവിത പാടും തീരം കായലകൾ തുള്ളും തണുവലിയുയരം കാറ്റി ഇടഞ്ഞാറി ഇലയാടും കുളിരുലാവും നാട് തിരപൊലിയേകാവൻ നദിയ നേരിന പുതുവിള നേരോരിനിയ നാടിന പാടാ കുട്ടനാടി നീരം തേനതിരകളാടും ഒരു ഹരിത തീരം പുഴയോരം കളമേളം കവിത പാടും തീരം Thank you.